गुड मॉर्निंग स्टूडेंट्स नमक इन और यूनिवेटी क्वस्टन डिस्क्य बैलें षी प्रॉफिट आंड लॉस अकाउंट बैलें षीट प्रिपेयर और यूनिवेटी क्वस्टन नमुक डिस्क्य प्रीवियस क्वस्टन नमुक साधारण रीती रिपीट चोदी का नमुक इन एक्साम इन क्वस्टन सी लाइन लिमिटेड हैड ए नॉमिनल कैपिटल ऑफ रुपी 6 लाख डिवाइडेड इंटू इक्विटी शेयर्स ऑफ रुपी 10 ईच नोमिनल क्यापिटल ऑथराइज्ड क्यापिटल अब ऑथराइज्ड क्यापिटल 6 लाख इक्विटी शेयर्स नमक 10 रुपीसिन्टे शेयर्स और शेयर फीस वैल्यू 10 अब 60,000 शेयर्स ऑफ रुपीस 10 ईच ऑथराइज्ड द ट्रायल बैलेंस ऑफ द कंपनी एज़ एट 31 मार्च 2018 वाज एज़ फॉलोस सें डेट कई अद डेट प्रॉब्लम 31 मार्च 2018 ट्रायल बैलेंस नमुक तक नमक वन बै वण ओर ईटमस नोक अद वो बैलेंस शीटिलो अब प्रॉफिट एंड लॉस अकाउंटिलो वो नोक फर्स्ट ईटम कॉल्स इन एरियर्स कॉल्स इन एरियर्स नाम कई प्रॉब्लम कू अब शेयर क्यापिटल माइनस अब तीर्च नोटेम कम ऑथराइज्ड क्यापिटल तुम्हें तीर्च नोटेम ऑथराइज्ड क्यापिटल तुम्हें अब नोट एल का अब कॉल्स इन एरियर पेड अप क्यापिटल ना माइनस देन प्रीमिसेस प्रीमिसेस फिक्स्ड असेट्स टांजिबल असेट अब टांजिबल असेट नोट नो अब ना प्रीमिसेस का प्लांट एंड मशीनरी प्लांट एंड मशीनरी अब टांजिबल असेट सेम नोट का इंटरिम डिविडेंड पेड नाम ऑलरेडी डिविडेंड को अब ना रिजर्व एंड सरप्लस अड्जस्ट का पर्चेसेस पर्चेसेस ना पर्चेसेस मात्रमे नमुक कॉस्ट ऑफ गुड्स सोल्ड अड्जस्ट का अदल इन पर्चेसुमु बंधपे एक्सपेन्स ना पर्चेस वे नोट्स टू अकाउंट प्रिपेयर पर्चेस 7,500 सॉरी 1,85,000 पर्चेसेस देन प्रिलिमिनरी एक्सपेन्सेस 5,000 प्रिलिमिनरी एक्सपेन्स ना साधारण रीती एवड रिसर्व एंड सरप्लस माइनस अड्जस्टमेंट नाम अब अड्जस्टमेंट अदर एक्सपेन्सेस का देन फ्राइट फ्रेट पर्चेसुट बंधपा अब पर्चेसी नोट नोटे पर्चेस फ्राइट औरमी का रूप आड्ड एमंट ना प्रॉफिट एंड लॉस स्टेटमेंट का डायरेक्टर्स फीस अब ना अदर एक्सपेंसेस बैड डेट्स अदर एक्सपेंसेस का ईटान 6% डिबेंचर्स 3 लाख बैलेंस शीट और ईटा नॉन करंट लायबिलिटी 6% डिबेंचर्स लॉन्ग टर्म बोरोइंग्स 3 लाख बैलेंस शीट का सरप्लस अकाउंट ऑन 1/4/2017 सरप्लस अकाउंट प्रीवियस इयर बैलेंस कम फर्स्ट एप्रिल 2017 डेट ना अकाउंट प्रिपेयर 31 मार्च 2018 अब ओपनिंग बैलेंस प्रॉफिट एंड लॉस अकाउंट ओपनिंग बैलेंस नाम अब रिजर्व एंड सरप्लस अड्जस्ट नेक्स्ट इज सन्ड्री डेब्टर्स बैलेंस शीट ट्रेड रिसीवेबल्स हेडिल करंट असेट्टिन्टे ओरु ऐटम सन्ड्री क्रेडिटर्स बैलेंस शीट अब करंट लायबिलिटी बैलेंस शीट लायबिलिटीस जनरल रिजर्व 25,000 रिजर्व एंड सरप्लस ऐटम बैलेंस शीट अवे ना रिजर्व जनरल रिजर्व का जनरल रिजर्व सॉरी रिजर्व ने नोट स्टॉक अकाउंट प्रिपेयर वरूम अब कूड़ा ईटम्स एपड़ी वरा सा दें 4% गवर्नमेंट सिक्योरिटीज 4% गवर्नमेंट सिक्योरिटीज नॉन करंट इन्वेस्टमेंट्स बैलेंस शीट असेट्स का ओपनिंग स्टॉक ना प्रॉफिट एंड लॉस स्टेटमेंट एक्सपेंस पार्टी ना चेंज इन वैल्यू ऑफ इन्वेंटरी कम എന്താ ചെയ്തേ പർച്ചേസിന് സെപ്പറേറ്റ് നോട്ട് എഴുതുന്നതുകൊണ്ട് ഇവിടെ നമ്മൾ ചേഞ്ച് ഇൻ വാല്യൂ ഓഫ് ഇൻവെന്ററി ആണ് കാണിക്കേണ്ടത് ഓപ്പണിംഗ് സ്റ്റോക്ക് മൈനസ് ക്ലോസിംഗ് സ്റ്റോക്ക് ആണ് അപ്പോൾ ഓപ്പണിംഗ് സ്റ്റോക്ക് ഉണ്ട് അഡ്ജസ്റ്റ്മെന്റ് ക്ലോസിംഗ് സ്റ്റോക്ക് ആണ് അവ തമ്മിലുള്ള ഡിഫറൻസ് ആണ് സ്റ്റേറ്റ്മെന്റിൽ കാണിക്കേണ്ടത് ദെൻ ഫിക്സ്ചേഴ്സ് ഫിക്സ്ചേഴ്സ് ടാഞ്ചിബിൾ അസറ്റ് ആണ് ടാഞ്ചിബിൾ അസറ്റ് ബാലൻസ് ഷീറ്റിൽ കാണിക്കുക നോട്ട് ഓൾറെഡി രണ്ട് ഐറ്റം നമ്മൾ പറഞ്ഞു അവിടെ എഴുതേണ്ടതാണ് ഫിക്സ്ചേഴ്സ് ഗുഡ്വിൽ ഇൻടാഞ്ചിബിൾ അസറ്റ് ആണ് ടാഞ്ചിബിൾ അസറ്റിന് തൊട്ട് താഴെ നമ്മൾ കാണിക്കുന്ന ഏറ്റവും ഇൻടാഞ്ചിബിൾ അസറ്റ്സ് അതും ബാലൻസ് ഷീറ്റിലെ ഐറ്റമാണ് ക്യാഷ് ഇൻ ഹാൻഡ് ക്യാഷ് അറ്റ് ബാങ്ക്
ഈ രണ്ട് ഐറ്റംസും നമ്മുടെ ബാലൻസ് ഷീറ്റിൽ കറണ്ട് അസറ്റ് എന്ന് പറയുന്ന ഹെഡിലാണ് കാണിക്കുന്നത്. ക്യാഷ് ആൻഡ് ക്യാഷ് ഇക്വലൻസ് എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് നോട്ട് എഴുതണം. 25,750 അപ്പോൾ അത് രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ അവിടെ കാണിക്കണം. ദെൻ വേജസ്, വേജസ് എംപ്ലോയി ബെനിഫിറ്റ് എക്സ്പെൻസസ് ആണ് ബാലൻസ് സ്റ്റേറ്റ്മെൻറ്റിലാണ് കാണിക്കേണ്ടത്. ജനറൽ എക്സ്പെൻസസ് അതും സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ആൻഡ് ലോസിലാണ് കാണിക്കേണ്ടത്. അത് അതർ എക്സ്പെൻസസിൽ കാണിക്കണം. സാലറീസ് എംപ്ലോയി ബെനിഫിറ്റ് എക്സ്പെൻസസ് ആണ്. ഡിബഞ്ചർ ഇൻട്രസ്റ്റ് 9,000. ഡിബഞ്ചർ ഇൻട്രസ്റ്റ് നമ്മൾ ജസ്റ്റ് നോക്കുക, നമുക്ക് ഡിബഞ്ചറിൻ്റെ വാല്യൂ 3 lakh ആണ്. 6% ഡിബഞ്ചേഴ്സ് ആണ്, പക്ഷേ ഇതിന് ഇൻട്രസ്റ്റ് 9,000 കൊടുത്തിട്ടുള്ളൂ. 1 year ആണെന്നുണ്ടെങ്കിൽ 18,000 ആണ് കൊടുക്കേണ്ടത്. ഒരു പക്ഷേ ഹിഡൻ അഡ്ജസ്റ്റ്മെൻറ്റ് ആകാം. അപ്പം 18,000 9,000 കൊടുത്തിട്ടുള്ളൂ. ബാലൻസ് 9,000 എന്ന് പറയുന്നത് ഔട്ട്സ്റ്റാൻഡിങ് ആണ്. ദെൻ ഷെയർ ക്യാപിറ്റൽ 4,60,000. അപ്പോൾ ഓതറൈസ്ഡ് നമ്മൾ ഷെയർ ക്യാപിറ്റൽ പറഞ്ഞു. ഇനി ഇത്രയുമാണ് നമുക്ക് കളക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. പെയ്ഡപ്പ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഇതിൽ നിന്ന് കോൺസെൻറ്റേറ്റീവ് ലെസ് ചെയ്യണം. അപ്പം നോട്ടിൽ അങ്ങനെ ചെയ്ത് കാണിക്കുക. ദെൻ ബിൽസ് പേയബിള്, ക്രെഡിറ്റേഴ്സ് മേളിൽ നമ്മൾ സെൻട്രൽ ക്രെഡിറ്റേഴ്സ് പറഞ്ഞു. അപ്പോൾ അതിനോടൊപ്പം ബിൽസ് പേയബിളും കാണിക്കണം. ട്രേഡ് പേയബിൾസ് എന്ന് പറഞ്ഞാണ് നമ്മൾ കാണിക്കുന്നത്. ദെൻ സെയിൽസ്, അതാണ് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റിലെ ഫസ്റ്റ് ഐറ്റം, റവന്യൂ ഫ്രം ഓപ്പറേഷൻ. ദെൻ പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റ്, പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റ് 3,500. ദാറ്റ് ഈസ് ഓൾഡ് പ്രൊവിഷൻ ആണ്. ഇപ്പോൾ സൺഡ്രി ഡെപ്റ്റേഴ്സിൻ്റെ മിക്കവാറും അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉള്ള ഒരു പ്രോബ്ലമാണ്. ഈ ടൈപ്പ് പ്രോബ്ലംസ് ഒക്കെ ഇപ്പം ചോദിച്ചു കാണുന്നുണ്ട്. ദെൻ പ്രിപ്പയർ ഫൈനൽ അക്കൗണ്ട്സ് ഓഫ് ദ കമ്പനി ഫോർ ദി ഇയർ എൻഡിങ് 31st March 2018 ആഫ്റ്റർ ടേക്കിംഗ് ഇൻ ടു അക്കൗണ്ട് ദ ഫോളോയിങ്. ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഫൈനൽ അക്കൗണ്ട്സ്, ഫൈനൽ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണ്, ബാലൻസ് ഷീറ്റുമാണ്. അത് രണ്ടും കൂടെ പ്രിപ്പയർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഡിപ്രീഷ്യേറ്റ് പ്ലാൻ ആൻഡ് മെഷർ എറ്റ് 10% ആൻഡ് ഫിക്സ്ഡേഴ്സ് എറ്റ് 5%. ഇപ്പോൾ പ്ലാൻ ആൻഡ് മെഷറുടെ വാല്യൂ 3,60,000 ആണ്. അതിന് 10% ഡിപ്രീസിയേഷൻ ചാർജ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഫിക്സ്ഡേഴ്സ്, ഫിക്സ്ഡേഴ്സിൻ്റെ എമൗണ്ട് 7,200 ആണ്. അപ്പോൾ അതിന് 5% ഡിപ്രീസിയേഷൻ ചാർജ് ചെയ്യണം. അത് രണ്ടും നമ്മൾ ഡിപ്രീസിയേഷൻ ആൻഡ് അമോർട്ടൈസേഷൻ എന്ന് പറയുന്ന ഹെഡിലാണ് കാണിക്കേണ്ടത്. അത് അഡ്ജസ്റ്റ്മെൻറ്റിൽ തന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ ബാലൻസ് ഷീറ്റിലെ ടാഞ്ചിബിൾ അസറ്റ്സിൽ നിന്നും മൈനസ് ചെയ്ത് കാണിക്കണം. അതായത് മെഷീനറിയിൽ, പ്ലാന്റ് ആൻഡ് മെഷീനറിയിൽ നിന്നും ഫിക്സ്ഡേഴ്സിൽ നിന്നും ഡിപ്രീസിയേഷൻ എമൗണ്ട് ലെസ് ചെയ്ത് കാണിക്കണം. റൈറ്റ് ഓഫ് 1/5 ഓഫ് പ്രിലിമിനറി എക്സ്പെൻസസ്. പ്രിലിമിനറി എക്സ്പെൻസസ് നമുക്ക് തന്നിട്ടുണ്ട്. ഒരു 5,000 പ്രിലിമിനറി എക്സ്പെൻസസ് നമ്മൾ കണ്ടായിരുന്നു. അതിൽ 1/5 റൈറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ എഴുതുമ്പോഴത്തേക്ക് 1/5 അതർ എക്സ്പെൻസസ് റൈറ്റ് ഓഫ് ചെയ്ത് കളയുക. നെക്സ്റ്റ്, ഇൻക്ലൂഡഡ് ഇൻ വേജസ് ആൻഡ് എമൗണ്ട് ഓഫ് ₹10,000 സ്പെൻഡ് ഫോർ ദി ഇറക്ഷൻ ഓഫ് എ കാർ ഷെഡ് ഫോർ എംപ്ലോയീസ് ആൻഡ് കസ്റ്റമേഴ്സ്. നോ അഡ്ജസ്റ്റ്മെൻറ്റ് ഹാസ് യെറ്റ് ബീൻ മെയ്ഡ് ഫോർ ഇറ്റ്. അതായത് നമ്മളൊരു കാർ ഷെഡ് മാനുഫാക്ചർ പടുതു. അപ്പോൾ അതിനെ ഇറക്റ്റ് ചെയ്തു, അതിനെ നമുക്ക് എന്താ 10,000 സ്പെൻഡായി. അപ്പോൾ കാർ ഷെഡ് എന്ന് പറയുന്നത് ഒരു ഫിക്സഡ് അസറ്റാണ്. അത് നമ്മൾ വേജസിൻ്റെ അകത്താണ് ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ വേജസിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വരും. വേജസ് എംപ്ലോയി ബെനിഫിറ്റ് എക്സ്പെൻസസിൻ്റെ അകത്ത് വരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ കാർ ഷെഡിൻ്റെ എക്സ്പെൻസ് അവിടെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ വേജസിൻ്റെ എമൗണ്ട് നമുക്ക് തന്നിരിക്കുന്നത് 84,800 ആണ്. അതിൽ 10,000 നമുക്ക് കാർ ഷെഡ് ഇറക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ എംപ്ലോയി ബെനിഫിറ്റ് എക്സ്പെൻസസ് നിന്ന് ഈ കാർ ഷെഡിൻ്റെ ഇറക്ഷൻ 10,000 ലെസ് ചെയ്യണം. എന്നിട്ട് ഫിക്സഡ് അസറ്റിൻ്റെ അകത്ത് 10,000 നമ്മൾ കാണിക്കുകയും വേണം. ദെൻ ലീവ് ബാഡ് ആൻഡ് ഡൗട്ട്ഫുൾ ബാഡ് ഡെറ്റ് പ്രൊവിഷൻ അറ്റ് 5% ഓൺ സൺഡ്രി ഡെപ്റ്റേഴ്സ്. അപ്പോൾ സൺഡ്രി ഡെപ്റ്റേഴ്സിന് ന്യൂ പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യണം. സൺഡ്രി ഡെപ്റ്റേഴ്സിൻ്റെ വാല്യൂ സൺഡ്രി ഡെപ്റ്റേഴ്സ് 87,000 ആണ്. 87,000 5% ന്യൂ പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യണം. അത് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റിലാണ് ചെയ്യുന്നത്. ബാഡ് ഡെറ്റ് ഉണ്ട്, ഓൾഡ് പ്രൊവിഷൻ ഉണ്ട്, ഇപ്പം ന്യൂ പ്രൊവിഷനും പറഞ്ഞു. അപ്പോൾ ബാഡ് ഡെറ്റ് ന്യൂ പ്രൊവിഷൻ ആഡ് ചെയ്യുക, ഓൾഡ് പ്രൊവിഷൻ ലെസ് ചെയ്യുക. ന്യൂ പ്രൊവിഷൻ്റെ എമൗണ്ട് നമ്മൾ ബാലൻസ് ഷീറ്റിൽ സൺഡ്രി ഡെപ്റ്റേഴ്സ് എഴുതുമ്പോൾ അതവിടെ മൈനസ് ചെയ്യുകയും വേണം. പ്രൊവൈഡ് ഫൈനൽ ഡിവിഡൻഡ് അറ്റ് 5%. ഫൈനൽ ഡിവിഡൻഡ് 5% കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മൾ കോൺസെൻറ്റേറ്റ് ചെയ്ത് കുറച്ചിട്ടുള്ള എമൗണ്ടിൻ്റെ 5%. 4,60,000 ആണ് ഷെയർ ക്യാപിറ്റൽ. അതിൽ 7,500 നമുക്കറിയാം കോൺസെൻറ്റേറ്റ് ചെയ്ത് ആണ്. അത് മൈനസ് ചെയ്തിട്ടുള്ളതിൻ്റെ 5% ആണ് ഫൈനൽ ഡിവിഡൻഡ്. ദെൻ ട്രാൻസ്ഫർ ₹10,000 ടു ജനറൽ റിസർവ്. ജനറൽ റിസർവിൻ്റെ വാല്യൂ 25,000 ആണ്.
അപ്പോൾ ഈ വർഷം നമുക്ക് കിട്ടിയ പ്രോഫിറ്റിൽ നിന്ന് 10,000 നമ്മൾ ജനറൽ റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അപ്പം ബാലൻസ് ഷീറ്റിൻ്റെ റിസർവ് ആൻഡ് സർപ്ലസ് എന്ന് പറയുന്ന ഹെഡിങ് നമ്മൾ എഴുതുമ്പോഴത്തേക്ക് റിസർവ് എന്ന് പറഞ്ഞ് ഈ എമൗണ്ട് അഡീഷൻസ് ഡ്യൂറിംഗ് ദ ഇയർ എന്ന് പറഞ്ഞ് 10,000 കാണിക്കണം. മെയ്ക്ക് പ്രൊവിഷൻ ഫോർ ഇൻകം ടാക്സ് ടു ദി എക്സ്റ്റെൻറ്റ് ഓഫ് ₹25,000. പ്രൊവിഷൻ ഫോർ ഇൻകം ടാക്സ് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ആൻഡ് ലോസിൽ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് കഴിയുമ്പോൾ നമ്മൾ എഴുതുന്ന എമൗണ്ട് ആണ്. പ്രോഫിറ്റ് സോറി ടാക്സ് എക്സ്പെൻസസ് 25,000 ആണ്. അഡ്ജസ്റ്റ്മെൻറ്റിലുള്ളതുകൊണ്ട് അത് നമ്മൾ മറ്റൊരിടത്തൂടെ കാണിക്കണം. ബാലൻസ് ഷീറ്റിൻ്റെ കറണ്ട് ലയബിലിറ്റി പ്രൊവിഷൻ ഫോർ ടാക്സേഷൻ എന്ന് പറഞ്ഞ് കാണിക്കണം 25,000. ദെൻ സ്റ്റോക്ക് ഓൺ 31st March 2018 വാസ് 1,00,000. സ്റ്റോക്ക് ക്ലോസിംഗ് സ്റ്റോക്കാണ്. രണ്ട് അഡ്ജസ്റ്റ്മെൻ്റ് ആയതുകൊണ്ട് രണ്ടിടത്ത് വരും. ഒന്ന് ചേഞ്ച് ഇൻ വാല്യൂ ഓഫ് ഇൻവെൻറ്ററിയിലും വരും, അതുപോലെ തന്നെ ബാലൻസ് ഷീറ്റിലെ കറണ്ട് അസറ്റിലെ ഇൻവെൻറ്ററീസ് എന്ന് പറഞ്ഞ് കാണിക്കണം. ഇനി നമുക്ക് ഈ പ്രോബ്ലം എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഫോർമാറ്റ് അറിയാം. സെയിൽ ലൈൻ ലിമിറ്റഡ് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ആൻഡ് ലോസ് ഫോർ ദി പീരിയഡ് 31st March 2018. പെർട്ടിക്കുലേഴ്സ് നോട്ട് നമ്പർ റുപ്പീസ്. ദെൻ റവന്യൂ ഫ്രം ഓപ്പറേഷൻ. ഇവിടെ റവന്യൂ ഫ്രം ഓപ്പറേഷൻ എന്ന് പറയുന്നത് നമുക്ക് വാങ്ങിയ ഒരൊറ്റ ഐറ്റമേ ഉള്ളൂ. സെയിൽസ് മാത്രമാണ് നമുക്ക് ഉള്ളത്. ആ ഒരു ഐറ്റം മാത്രം നമ്മൾ കാണിച്ച് മതിയാകും. 4,15,000. ദെൻ സെക്കൻഡ് ഐറ്റം അതർ ഇൻകം. അതർ ഇൻകം ഇവിടെ രണ്ട് ഹിഡൻ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. ഒന്നാമത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് എഴുതാൻ പോകുന്നത്, അതായത് 4% ഗവൺമെൻറ് സെക്യൂരിറ്റീസ് 60,000. ഈ ഇതിന് നമ്മൾ ഇൻട്രസ്റ്റ് കിട്ടിയതായിട്ട് ഇവിടെ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇൻട്രസ്റ്റ് കൺട്രിബ്യൂട്ട് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റിസീവ്ഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് ഇവിടെ അത് ഹിഡൻ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ആ ഇൻട്രസ്റ്റ് നമ്മളിവിടെ കാണിക്കണം. 60,000 ഇൻറ്റു 4/100 ഇൻട്രസ്റ്റ് ഓൺ ഗവൺമെൻറ് സെക്യൂരിറ്റീസ്. ഇൻട്രസ്റ്റ് ഓൺ ഗവൺമെൻറ് സെക്യൂരിറ്റീസ് 2,400. ഇങ്ങനെ പെർസെൻറ്റേജ് തരുന്നതൊക്കെ ഹിഡൻ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ആണ്. ചിലപ്പോൾ അത് അഡ്ജസ്റ്റ്മെൻറ്റിൽ പറയാം, ഇവിടെ പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് അത് നമ്മൾ മനസ്സിലാക്കി ചെയ്യണം. 4,17,400 ഇതെന്ന് പറയുന്നത് ടോട്ടൽ ഇൻകം, ടോട്ടൽ റവന്യൂ. 1+2 നെക്സ്റ്റ് നമ്മൾ ഫോർത്ത് വൺ എക്സ്പെൻസസ്. എക്സ്പെൻസസ് എക്സ്പെൻസസിൽ നമ്മൾ ഫസ്റ്റ് പർച്ചേസസ് കാണിക്കും. പർച്ചേസസ് ഇവിടെ നമ്മൾ പറഞ്ഞപ്പോൾ പർച്ചേസും ഉണ്ട്, അതുപോലെ അതിൻ്റെ ഫ്ലൈറ്റും ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നോട്ട് പർച്ചേസസിൻ്റെയാണ്. നോട്ട് നമ്പർ വൺ, നോട്ട് നമ്പർ വൺ പർച്ചേസസ്. പർച്ചേസസ് എമൗണ്ട് വൺ ലാക്ക് എയ്റ്റി ഫൈവ് തൗസൻഡ്. ഫ്രൈറ്റ് എക്സ്പെൻസ് റിലേറ്റഡ് ടു പർച്ചേസ് ആണ്. സോ ആ ഫ്രൈറ്റ് എമൗണ്ട് 13,100. ടോട്ടൽ 1,98,100. 1,98,100 നമ്മളത് ഇവിടെ കാണിക്കാം. 1,98,100. ഇനി അടുത്തത് ചേഞ്ച് ഇൻ ഇൻവെൻ്ററീസ്. ചേഞ്ച് ഇൻ ഇൻവെൻ്ററീസ് നോട്ട് നമ്പർ ടു. നോട്ട് നമ്പർ ടു ചേഞ്ച് ഇൻ ഇൻവെൻ്ററീസ്. ചേഞ്ച് ഇൻ ഇൻവെൻ്ററീസ് ഇവിടെ നമ്മൾ ഓപ്പണിംഗ് സ്റ്റോക്കും ക്ലോസിംഗ് സ്റ്റോക്കും തമ്മിലുള്ള ചേഞ്ച് ആണ് കാണിക്കുന്നത്. ആദ്യം ഫസ്റ്റ് നമ്മൾ ഓപ്പണിംഗ് സ്റ്റോക്ക്, ഓപ്പണിംഗ് സ്റ്റോക്ക്, ഓപ്പണിംഗ് സ്റ്റോക്ക് വാല്യൂ 75,000 പ്ലസ് ക്ലോസിംഗ് സ്റ്റോക്ക്, പ്ലസ് ക്ലോസിംഗ് സ്റ്റോക്ക് എമൗണ്ട് 1,01,000.
അപ്പോൾ ക്ലോസിംഗ് സ്റ്റോക്കാണ് കൂടുതൽ, അതുകൊണ്ട് അവിടെ നെഗറ്റീവ് ഫിഗറാണ് വരുന്നത്. 26,000 നെഗറ്റീവ് ആണ്, അത് മൈനസ് ചെയ്യുക എന്നതിന് മീനിങ്. 26,000 ഇനി നെക്സ്റ്റ് ഐറ്റം എംപ്ലോയി ബെനിഫിറ്റ് എക്സ്പെൻസസ്. എംപ്ലോയി ബെനിഫിറ്റ് എക്സ്പെൻസസ് നോട്ട് നമ്പർ 3. എംപ്ലോയി ബെനിഫിറ്റ് എക്സ്പെൻസസ് അവിടെ നമ്മൾ ഓൾറെഡി രണ്ട് ഐറ്റംസ് പറഞ്ഞിരുന്നു. ഒന്ന് വേജസ്. വേജസിൽ നമ്മൾ കാർ ഷെഡിൻ്റെ ഇറക്ഷൻ ചാർജസ് ആഡ് ചെയ്തിരുന്നതുകൊണ്ട് വേജസിൽ 10,000 എക്സസ് ആയിട്ടാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. സോ 84,800 ആണ് വേജസിൻ്റെ എമൗണ്ട് ഇപ്പോൾ തന്നിരിക്കുന്നത്. ലെസ് ഇറക്ഷൻ ചാർജസ്, അത് ഫിക്സഡ് അസറ്റാണ്, അതുകൊണ്ട് ഇവിടെ കാണിക്കാൻ പാടില്ല. 10,000, അപ്പോൾ ഇത് 74,800. ദെൻ സാലറീസ്, എംപ്ലോയീസ് സാലറീസ് ഇവിടെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. 14,500 ആഡ് ചെയ്ത് 89,300. ഇത് നമ്മൾ നമ്പർ 3 ടോട്ടൽ ഇവിടെ കാണിക്കും. 89,300. ഓക്കെ, നെക്സ്റ്റ് ഐറ്റം നമുക്ക് ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട്, ഡിബഞ്ചർ ഇൻട്രസ്റ്റ്. അതുകൊണ്ട് ഫിനാൻസ് കോസ്റ്റ് ഉണ്ട് ഇവിടെ. ഫിനാൻസ് കോസ്റ്റ് നോട്ട് നമ്പർ 4. ഫിനാൻസ് കോസ്റ്റ് നമുക്കുള്ളത് ഡിബഞ്ചർ ഇൻട്രസ്റ്റ്. ഞാനത് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, അതിന് നമ്മളെപ്പോഴും ഡിബഞ്ചർ തന്നിരിക്കുമ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് റഫായിട്ട് നോക്കണം. തന്നിരിക്കുന്ന ഡിബഞ്ചർ ഇൻട്രസ്റ്റുമായിട്ട് ടാലി ആകുന്നുണ്ടോ എന്ന് നോക്കണം. ഇവിടെ ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഹോൾ ഇയറിലെയാണ് ഡിബഞ്ചർ എന്നും നമ്മൾ മനസ്സിലാക്കുക. 6% ഡിബഞ്ചേഴ്സ് എന്ന് പറഞ്ഞു, 3 lakh തന്നിട്ടുണ്ട്. അത് ഇടയ്ക്ക് ആ അക്കൗണ്ടിംഗ് പീരീഡിൻ്റെ ഇടയ്ക്ക് ഇൻട്രസ്റ്റ് ഇഷ്യൂ ചെയ്തിരുന്നെങ്കിൽ അവിടെ തീർച്ചയായിട്ടും പറഞ്ഞേനെ ആ ഡേറ്റ്. ഇവിടെ അങ്ങനെ ഡേറ്റ് പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് അത് ഓപ്പണിംഗ് 3 lakh ഉണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇൻട്രസ്റ്റിൻ്റെ എമൗണ്ട് 9,000 തന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മീനിങ് നമ്മൾ 3 lakh, ഇപ്പം ജസ്റ്റ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, 3 lakh × 6%, അപ്പോൾ 18,000 ആണ്. പക്ഷേ ഡിബഞ്ചർ ഇൻട്രസ്റ്റ് ഇവിടെ നമുക്ക് 9,000 പെയ്ഡ് ആയിട്ട് കാണുന്നുള്ളൂ. അതിൻ്റെ മീനിങ് ബാലൻസ് ഔട്ട്സ്റ്റാൻഡിംഗ് ആണെന്നാണ്. അപ്പം നമ്മൾ ഡിബഞ്ചർ ഇൻട്രസ്റ്റ് 9,000, ഇത് ഹിഡൻ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് കേട്ടോ. ദെൻ ആഡ് ഔട്ട്സ്റ്റാൻഡിംഗ് ഇൻട്രസ്റ്റ്, ഇറ്റ്സ് ഓൾസോ സെയിം അമൗണ്ട്, 9,000. അങ്ങനെ ടോട്ടൽ 18,000. അത് നോട്ട് ബാലൻസ് സ്റ്റേറ്റ്മെൻറ്റിലേക്ക് കാണിക്കുക. 18,000. നെക്സ്റ്റ് നമ്മൾ എഴുതുന്ന ഐറ്റം എന്ന് പറയുന്നത് ഡിപ്രീസിയേഷൻ ആൻഡ് അമോർട്ടൈസേഷൻ എക്സ്പെൻസസ്. ഡിപ്രീസിയേഷൻ ആൻഡ് അമോർട്ടൈസേഷൻ എക്സ്പെൻസസ് നമുക്ക് രണ്ട് ഐറ്റംസിന് ഡിപ്രീസിയേഷൻ എമൗണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പ്ലാന്റ് ആൻഡ് മെഷറി, ഒന്ന് ഫിക്സ്ചേഴ്സ്. നോട്ട് നമ്പർ 5 ആണ് ഡിപ്രീസിയേഷൻ ആൻഡ് അമോർട്ടൈസേഷൻ എക്സ്പെൻസ്. ഡിപ്രീസിയേഷൻ ആൻഡ് അമോർട്ടൈസേഷൻ എക്സ്പെൻസ് എക്സ്പെൻസ്
ഡിപ്രീസിയേഷൻ ആൻഡ് അമോർട്ടൈസേഷൻ എക്സ്പെൻസിൻ്റെ അകത്ത് ഫസ്റ്റ് വൺ ഡിപ്രീസിയേഷൻ ആൻഡ് പ്ലാന്റ് ആൻഡ് മെഷിനറി. ഡിപ്രീസിയേഷൻ പ്ലാന്റ് ആൻഡ് മെഷിനറി, പ്ലാന്റ് ആൻഡ് മെഷിനറിയുടെ വാല്യൂ 360,000. 360,000 ഡിപ്രീസിയേഷൻ ചാർജ് ചെയ്തിരിക്കുന്നത് 10% ആണ്. സോ 36,000. Then fixtures. Fixtures in the value 7,200 into 5%. 5% depreciation on the 360. So total amount of 36,360. 36,360. ഇനി നെക്സ്റ്റ് ആയിട്ടുള്ളത് അദർ എക്സ്പെൻസസ്. അദർ എക്സ്പെൻസസ് ഇത് നമുക്ക് നോട്ട് എഴുതണം. സിക്സ് അദർ എക്സ്പെൻസസ്. അദർ എക്സ്പെൻസസ് ഡയറക്ടേഴ്സ് ഫീ. General expenses. General expenses 16,900. Then provision for bad debt. Provision for bad debt 2,110 നമുക്ക് തന്നിരിക്കുന്നതാണ്. ന്യൂ പ്രൊവിഷൻ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആഡ് ന്യൂ പ്രൊവിഷൻ. ന്യൂ പ്രൊവിഷൻ 4,000. ന്യൂ പ്രൊവിഷൻ നമ്മൾ കണ്ടുപിടിക്കുന്നത് സെൻട്രൽ ഡെപ്റ്റേഴ്സിൻ്റെ 5% ആണ്. സെൻട്രൽ ഡെപ്റ്റേഴ്സിൻ്റെ വാല്യൂ 87,000 ആണ്. ഇൻറ്റു 5/100 ഇറ്റ് ഈസ് 4,350. 6,460. ഇത് രണ്ടുകൂടെ നമ്മൾ ആഡ് ചെയ്യണം. അതായത് പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റിന് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ ഇവിടെ ന്യൂ പ്രൊവിഷൻ വന്നതുകൊണ്ട് ബാഡ് ഡെറ്റ് ആഡ് ന്യൂ പ്രൊവിഷൻ. ന്യൂ പ്രൊവിഷൻ കണ്ടുപിടിക്കുന്ന എപ്പോഴും സെൻട്രൽ ഡെപ്റ്റേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. സെൻട്രൽ ഡെപ്റ്റേഴ്സിൻ്റെ 5% ആണ്. 87,000 5%. ഓൾഡ് പ്രൊവിഷൻ്റെ എമൗണ്ട് തന്നിരിക്കുന്നതുകൊണ്ട് ലെസ് ഓൾഡ് പ്രൊവിഷൻ. ലെസ് ഓൾഡ് പ്രൊവിഷൻ. ഓൾഡ് പ്രൊവിഷൻ്റെ എമൗണ്ട് 3,500 ആണ്. ലെസ് ചെയ്ത് കഴിയുമ്പോൾ 2,960. ഇനി നമ്മളോട് പ്രിലിമിനറി എക്സ്പെൻസ് റൈറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. 1/5 അതുകൂടി എഴുതുക. പ്രിലിമിനറി എക്സ്പെൻസസ് റിട്ടേൺ ഓഫ് 5,000 ആണ് വാല്യൂ തന്നിരുന്നത്. 5,000 ഇൻറ്റു 1/5 ദാറ്റ് ഈസ് 1,000. ഇത്രയുമാണ് നമുക്ക് അവർ എക്സ്പെൻസസിൻ്റെ അകത്ത് വരുന്ന ഐറ്റംസ്. ടോട്ടല് 26,600. അങ്ങനെ നമ്മുടെ എക്സ്പെൻസ് പാർട്ട് ഓവറായി. ടോട്ടൽ ചെയ്യാം. എക്സ്പെൻസസ്, ടോട്ടൽ എക്സ്പെൻസസ് എന്ന് പറയുന്നത് 342,360. ഇനി നമുക്ക് പ്രോഫിറ്റ് ബിഫോർ ടാക്സ് എത്രയാണെന്ന് നോക്കാം. ഫിഫ്ത്ത് വൺ, പ്രോഫിറ്റ് ബിഫോർ ടാക്സ്. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് അതായത് 3 മൈനസ് 4 75,040. ഇതിൽ നമുക്ക് പ്രൊവിഷൻ തന്നിട്ടുണ്ട്. അടുത്തത് പ്രൊവിഷൻ ടാക്സ് എക്സ്പെൻസ്. ടാക്സ് എക്സ്പെൻസ്
tax expenses. ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് tax expense 25,000 ആണ്. 25,000. അടുത്തത് profit after tax. Profit after tax 50,040. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഒന്നും ചിലപ്പോൾ മനസ്സിലാക്കുന്നത് കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. ഈ പ്രോബ്ലത്തിന് റവന്യൂ ഫ്രം ഓപ്പറേഷൻ അതർ ഇൻകം, അവിടെ നമ്മൾ അതർ ഇൻകം ബിലൻ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. സോ നമ്മൾ ഇൻട്രസ്റ്റ് ഓൺ ഗവൺമെൻറ് സെക്യൂരിറ്റീസ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. ക്വസ്റ്റ്യൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല, അപ്പോൾ നമ്മളത് കണ്ടുപിടിക്കണം. 60,000 × 4/100. ദെൻ ടോട്ടൽ റവന്യൂ എക്സ്പെൻസസ് പാർട്ട്, അവിടെ നമുക്ക് പർച്ചേസും എഴുതേണ്ടി വന്നു, കാരണം പർച്ചേസും ഫ്രൈറ്റും കൂടെ വന്നതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നു. ചേഞ്ച് ഇൻ ഇൻവെൻട്രീസ് അത് മൈനസ് ഫിഗർ ആണ്. എംപ്ലോയി ബെനിഫിറ്റ് എക്സ്പെൻസ്, ദെൻ ഫിനാൻസ് കോസ്റ്റ്, ഡിപ്രീസിയേഷൻ ആൻഡ് അമോർട്ടൈസേഷൻ എക്സ്പെൻസസ്, അതർ എക്സ്പെൻസസ്, ടോട്ടൽ എക്സ്പെൻസ് ഇത്രയാണ് നമുക്കുള്ളത്. ദെൻ ടോട്ടൽ എക്സ്പെൻസസ്, അതിനുശേഷം പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്, സോറി പ്രോഫിറ്റ് ബിഫോർ ടാക്സ്, ദെൻ ടാക്സ് എക്സ്പെൻസ് 25,000 ആണ്. സോ വി ഗെറ്റ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്. അപ്പം നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് തീർന്നു. ഇനി നമുക്ക് ബാലൻസ് ഷീറ്റ്. നമ്മുടെ ബാലൻസ് ഷീറ്റ് ആണ് ഇടുന്നത്. ബാലൻസ് ഷീറ്റിന്റെ ഫസ്റ്റ് ഹെഡിങ് ഇക്വിറ്റി ആൻഡ് ലയബിലിറ്റീസ് ഹെഡിങ് ആയിരുന്നു. നമ്മൾ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ എഴുതുക, ഇക്വിറ്റി ആൻഡ് ലയബിലിറ്റീസ്. ഇക്വിറ്റി ആൻഡ് ലയബിലിറ്റീസ് അതിന്റെ സബ് ഹെഡിങ് ഫസ്റ്റ് വൺ, ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട്. ഷെയർ ഹോൾഡേഴ്സ് ഫണ്ട് അതിന്റെ സബ് ഹെഡിങ് ഷെയർ ക്യാപിറ്റൽ. ഷെയർ ക്യാപിറ്റൽ നമ്മുടെ നോട്ട് നമ്പർ വൺ ആണ്, കാരണം അവിടെ ഓതറൈസ്ഡ് ക്യാപിറ്റൽ പറഞ്ഞിട്ടുണ്ട്. ഓതറൈസ്ഡ് ക്യാപിറ്റൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് കോഴ്സ് വരിയർ ഉണ്ട്, അതൊക്കെ കൊണ്ട് നമ്മൾ നോട്ട് എഴുതാം. ഫസ്റ്റ് നോട്ട് ഷെയർ ക്യാപിറ്റൽ. ഷെയർ ക്യാപിറ്റൽ, ഷെയർ ക്യാപിറ്റല് നമുക്ക് ഫസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ഓതറൈസ്ഡ് ക്യാപിറ്റൽ. ഓതറൈസ്ഡ് ക്യാപിറ്റൽ 60,000 ഷെയർസ് ഓഫ് റുപ്പീസ് 10 each. 60,000 ഷെയർസ് ഓഫ് റുപ്പീസ് 10 6 lakh. അണ്ടർലൈൻ ചെയ്തിരുക. ദെൻ ഇഷ്യൂഡ് ആൻഡ് പെയ്ഡ് അപ്പ്. ഇഷ്യൂഡ് ആൻഡ് പെയ്ഡ് അപ്പ് ക്വസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് 4,60,000 ആണ്. സോ 4,60,000 ലെസ് കോഴ്സ് ഇൻ എരിയർ. ലെസ് കോഴ്സ് ഇൻ അരിയർ 7,500 മൈനസ് ചെയ്യുക. 4,52,500 അത് നമ്മൾ ബാലൻസ് ഷീറ്റിലേക്ക് എഴുതുക. 4,52,500. Next is reserve and surplus. Reserve and surplus. Reserve and surplus in note edanam, kore items undu avade. Note number 2, reserve and surplus. Reserve and surplus
ഫസ്റ്റ് ഐറ്റം ജനറൽ റിസർവ്. ഇത് ഓപ്പണിംഗ് ബാലൻസ് നമുക്ക് തന്നിരിക്കുന്നത് ട്രയൽ ബാലൻസ് തന്നിരിക്കുന്നത് 25,000 ആണ്. അഡ്ജസ്റ്റ്മെന്റിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഈ വർഷം ട്രാൻസ്ഫർ ടു റിസർവ് 10,000. ആഡ് ട്രാൻസ്ഫർ ടു റിസർവ് 10,000. 35,000. Then surplus account. Opening balance is under 14,000. Surplus account on 1/4/2017. Thandirikkina amount 14,500. നമ്മളെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്തപ്പോൾ നമുക്ക് ഈ വർഷം കിട്ടിയ പ്രോഫിറ്റ് ആഡ് ചെയ്യുക. ആഡ് പ്രോഫിറ്റ്, കറണ്ട് ഇയർ പ്രോഫിറ്റ്. ആഡ് കറണ്ട് ഇയർ പ്രോഫിറ്റ്. 50,040 ആണ് കിട്ടിയത്. 50,040 രണ്ടും കൂടി ആഡ് ചെയ്ത് 64,540. ഇനി പ്രോഫിറ്റിൽ നമ്മൾ ഈ വർഷം അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഒന്നും ചെയ്തില്ലായിരുന്നു. ഒന്നാമത്തെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ഇവിടെ നമ്മൾ കാണിച്ചത്, ട്രാൻസ്ഫർ ടു റിസർവ്. അപ്പോൾ ഈ പ്രോഫിറ്റിൽ നിന്ന് നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചെയ്യണം. ലെസ് ട്രാൻസ്ഫർ ടു റിസർവ്, ട്രാൻസ്ഫർ ടു റിസർവ് 10,000. പിന്നെ നമുക്ക് പ്രൊപ്പോസ്ഡ് ഡിവിഡൻഡ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഇൻ്ററിം ഡിവിഡൻഡും പറഞ്ഞിട്ടുണ്ട്. ഇൻ്ററിം ഡിവിഡൻഡ് ലെസ് അത് പ്രീവിയസ് ഇയറിലെ പ്രോഫിറ്റിൽ നിന്നാണ് ഇൻ്ററിം ഡിവിഡൻഡ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിവിടെ നമ്മൾ മൈനസ് ചെയ്യണം. ഇൻ്ററിം ഡിവിഡൻഡ് 7,500. ദെൻ പ്രൊപ്പോസ്ഡ് ഡിവിഡൻ്റെ ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്. പ്രൊപ്പോസ്ഡ് ഡിവിഡൻ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എപ്പോഴും ഷെയർ ക്യാപിറ്റലിൻ്റെ ബേസിലാണ്. പ്രൊപ്പോസ്ഡ് ഡിവിഡൻ്റ് 5% എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ 4,52,500 5% എമൗണ്ട് 22,625. സോ അതെല്ലാം കൂടെ ചെയ്യുമ്പം 24,415 ആണ് വരുന്നത്. ഇത്രയും കാൽക്കുലേഷൻസ് ചെയ്യുന്ന റിസൾട്ടാണ് 24,415. ദെൻ പ്രിലിമിനറി എക്സ്പെൻസ് നമ്മളിവിടെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. പുതിയ ഫോർമാറ്റിൽ അങ്ങനെയാണ് പ്രിലിമിനറി എക്സ്പെൻസ് റിസർവിൽ അഡ്ജസ്റ്റ് ചെയ്യുക, ലെസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ലെസ് പ്രിലിമിനറി എക്സ്പെൻസ് 5,000 ആയിരുന്നു നമുക്ക് പ്രിലിമിനറി എക്സ്പെൻസ് ഉണ്ടായിരുന്നത്. അതിൽ 1,000 നമ്മൾ സ്റ്റേറ്റ്മെൻറ്റിൽ മൈനസ് ചെയ്ത് കഴിഞ്ഞു, അല്ലെ അതർ എക്സ്പെൻസ് ചാർജ് ചെയ്ത് കഴിഞ്ഞു. പോയിട്ട് റിമൈനിങ് 4,000 ഇവിടെ മൈനസ് ചെയ്യണം. 4,000 മൈനസ് ചെയ്യുക. ഓക്കെ, നമുക്ക് കിട്ടും 55,450. ഇതാണ് നമ്മുടെ ഈ റിസർവിൻ്റെ ടോട്ടൽ 55,450. ഇനി അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മളെ ആപ്ലിക്കേഷൻ പണി പെൻഡിങ് അലോട്ട്മെൻ്റ്. അത് എഴുതിയിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇനി നെക്സ്റ്റ് നമ്മൾ നോൺ കറണ്ട് അസെറ്റ്സ് ആണ്, നോൺ കറണ്ട് ലൈബിലിറ്റീസ്. സെക്കൻഡ് വൺ നോൺ കറണ്ട് ലൈബിലിറ്റീസ്. നോൺ കറണ്ട് ലൈബിലിറ്റീസ് ആയിട്ട് നമുക്ക് ഡിബഞ്ചർ ആണുള്ളത്. ഒരു ഐറ്റമേ ഉള്ളത് കൊണ്ട് നോട്ടൊന്നും എഴുതണ്ട. ലോങ് ടേം ബോറോയിങ്സ് ഡിബഞ്ചർ ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. 6% ഡിബഞ്ചേഴ്സ്, 6% ഡിബഞ്ചേഴ്സ് എമൗണ്ട് 3 lakh. ഓക്കെ, നെക്സ്റ്റ് വൺ കറണ്ട് ലൈബിലിറ്റീസ്. കറണ്ട് ലൈബിലിറ്റീസിന് ഫസ്റ്റ് വൺ ട്രേഡ് പേബിൾസ് നമ്മൾ അവിടെ രണ്ട് ഐറ്റംസ് ആണ് സാധാരണ വരുന്നത്. ഒന്ന് സൺഡേ ക്രെഡിറ്റേഴ്സ്, ഒന്ന്
ബിൽസ് പേയബിൾ നോട്ട് ചെയ്യണം. നമ്മുടെ മൂന്നാമത്തെ നോട്ടാണ് ട്രേഡ് പേബിൾസ്. ട്രേഡ് പേബിൾസ് സൺഡ്രി ക്രെഡിറ്റേഴ്സ്, സൺഡ്രി ക്രെഡിറ്റേഴ്സ് Sundry creditors are 50,000. Then bills payable. Bills payable 38,000. Total 88,000. 88,000. 88,000. ഇനി അടുത്ത ഹെഡിംഗ് എന്ന് പറയുന്ന അതർ കറണ്ട് ലയബിലിറ്റീസ്. അതർ കറണ്ട് ലയബിലിറ്റീസ് ഇത് നമ്മളെ ഡിബഞ്ചർ ഇൻട്രസ്റ്റ് ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളൂ. ഔട്ട്സ്റ്റാൻഡിംഗ് ഡിബഞ്ചർ ഇൻട്രസ്റ്റ്, ഔട്ട്സ്റ്റാൻഡിംഗ് ഡിബഞ്ചർ ഇൻട്രസ്റ്റ് 9,000. ഇനി ഷോർട്ട് ടൈം പ്രൊവിഷൻസ്. ഷോർട്ട് ടൈം പ്രൊവിഷൻസ്, ഷോർട്ട് ടൈം പ്രൊവിഷൻസ് നമുക്ക് രണ്ട് ഐറ്റംസ് ഉണ്ട്. ഒന്ന് പ്രൊവിഷൻ ഫോർ ടാക്സേഷനും ഒന്ന് ഈ വർഷത്തെ ഡിവിഡൻഡ്, ഫൈനൽ ഡിവിഡൻഡും. ഷോർട്ട് ടൈം പ്രൊവിഷൻസ് provision $25,000, then proposed dividend $22,625. ഉള്ള റിസർവ് അഡ്ജസ്റ്റ് ചെയ്ത സാധനമാണ്, രണ്ടു കൂടി ആഡ് ചെയ്ത് $47,625. 47,625. ലൈബ്രറ്റി സൈഡ് ഓവറായി. ലൈബ്രറ്റി സൈഡിൻ്റെ ടോട്ടൽ നമ്മൾ എഴുതാം 9,52,540. 9,52,540 ആണ് ബാലൻസ് ഷീറ്റ് ലൈബ്രറ്റി സൈഡിൻ്റെ ടോട്ടൽ. ഇനി നമുക്ക് ഇവിടെ ഒരു നോട്ട് നമ്പർ 4. ഓക്കെ, നമുക്കിനി അസറ്റ് സൈഡ് എഴുതാം. അവിടെ രണ്ട് ഹെഡിങ്സ് മേജർ ആയിട്ടുള്ളൂ, നോൺ കറണ്ട് അസെറ്റ്സ് ആൻഡ് കറണ്ട് അസെറ്റ്സ്. നോൺ കറണ്ട് അസെറ്റ്സ്, നോൺ കറണ്ട് അസെറ്റ്സിന് താഴെ വരുന്നതാണ് ഫിക്സഡ് അസെറ്റ്സ്. ഫിക്സഡ് അസെറ്റ്സ് അതിൻ്റെ സബ് ഹെഡിങ് ആണ് ടാഞ്ചിബിൾ. ടാഞ്ചിബിൾ അസെറ്റ്സ്, ടാഞ്ചിബിൾ അസെറ്റ്സ്. ഇപ്പം നോട്ട് നമ്പർ എഴുതണം. തന്നെ രണ്ട് മൂന്ന് ടാഞ്ചിബിൾ അസെറ്റ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഫിഫ്ത്ത് വൺ ടാഞ്ചിബിൾ അസെറ്റ്സ്, ടാഞ്ചിബിൾ അസെറ്റ്സ്. ടാഞ്ചിബിൾ അസെറ്റ്സ് പ്രിമിസസ് ഉണ്ട്, പ്ലാന്റ് ആൻഡ് മെഷിനറി ഉണ്ട്, ഇതൊക്കെയുണ്ട്. നമുക്കത് എഴുതാം പ്രിമിസസ്.
പ്രെമിസസിൻ്റെ എമൗണ്ട് 3 lakh ആണ്. നമ്മുടെ വേജസിൽ ഒരു ഇറക്ഷൻ ചാർജസ് മൈനസ് ചെയ്തിരുന്നു. ആ ഇറക്ഷൻ ചാർജസ് കാർ ഷെഡ് മാനുഫാക്ചർ ചെയ്യാനായിട്ട് ബന്ധപ്പെട്ടുണ്ടായതാണ്. അപ്പം അതിവിടെ ആഡ് ചെയ്യണം. ആഡ് ഇറക്ഷൻ ചാർജസ് 10,000. അങ്ങനെ ഇത് 3 lakh 10,000. ഇനി പിന്നെയുള്ളത് പ്ലാന്റ് ആൻഡ് മെഷീനറി. പ്ലാന്റ് ആൻഡ് മെഷീനറി അതിനെ ഡിപ്രീസിയേഷൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇന്നർ കോളത്ത് 3,60,000 ലെസ് ഡിപ്രീസിയേഷൻ 36,000. എമൗണ്ട് 3,24,000. ദെൻ ഫിക്സ്ചേഴ്സ് അതും ഡിപ്രീസിയേഷൻ ഉണ്ട്. 7,200 ആയിരുന്ന വാല്യൂ ലെസ് ഡിപ്രീസിയേഷൻ 360 6,840. സോ ടാഞ്ചിബിൾ അസറ്റ്സിൻ്റെ ടോട്ടൽ 6,40,840. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഇൻടാഞ്ചിബിൾ അസറ്റ്സ്. ഇൻടാഞ്ചിബിൾ അസറ്റ്സ് ഇൻടാഞ്ചിബിൾ അസറ്റ്സ് ആയിട്ട് നമുക്ക് ആകെ വരണമേ ഉള്ളൂ ഗുഡ് വിൽ. അതുകൊണ്ട് നമ്മളിവിടെ ഗുഡ് വിൽ കാണിച്ചാൽ മതി. ഗുഡ് വിൽ 25,000. ഇനി അത് തീർന്നു. നോൺ കറണ്ട് ഇൻവെസ്റ്റ്മെൻറ്സ് ഉണ്ട്. നോൺ കറണ്ട് ഇൻവെസ്റ്റ്മെൻറ്സ് അതായത് ഗവൺമെൻറ് സെക്യൂരിറ്റീസ് നോൺ കറണ്ട് ഇൻവെസ്റ്റ്മെൻറ്സ് 4% ഗവൺമെൻറ് സെക്യൂരിറ്റീസ് 4% ഗവൺമെൻറ് സെക്യൂരിറ്റീസ് റൈറ്റ് ഉള്ളവരുടെ അവിടെ മെൻഷൻ ചെയ്താൽ മതി. 60,000. ഇനി സെക്കൻഡ് ഹെഡിങ് ആണ് കറണ്ട് അസെറ്റ്സ്. കറണ്ട് അസെറ്റ്സ് അതിൽ ഫസ്റ്റ് വൺ ഇൻവെൻ്ററീസ്. ഇൻവെൻ്ററീസ് ക്ലോസിംഗ് സ്റ്റോക്കാണ് 1,01,000. 1,01,000 ട്രേഡ് റിസീവബിൾസ് അതിന് രണ്ട് ഐറ്റംസ് ഉണ്ട്. സിക്സ്ത് വൺ ആണ് ട്രേഡ് റിസീവബിൾസ്. ഇവിടെ ഇച്ചിരി അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. പ്രൊവിഷൻസ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തതുകൊണ്ട് ട്രേഡ് റിസീവബിൾസിന് കുറച്ചധികം അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. സൺട്രി ഡെപ്റ്റേഴ്സിൻ്റെ വാല്യൂ 87,000. ന്യൂ പ്രൊവിഷൻ നമ്മൾ കണ്ടുപിടിച്ചായിരുന്നു. ലെസ് ന്യൂ പ്രൊവിഷൻ കാൽക്കുലേറ്റ് ചെയ്തു. കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 4,350. 82,650. ക്യാഷ് ആൻഡ് ക്യാഷ് ഇക്വലൻസ്. അവിടെയും രണ്ട് ഐറ്റംസ് ഉണ്ട്. ക്യാഷ് ആൻഡ് ക്യാഷ് ഇക്വലൻസ്
cash in hand 750, cash at bank 39,900, total 40,650. 40,650. Any other current assets? Adha nammude interest accrued aanu, adha government securities nu namukku kittittilla interest. Interest accrued aanu government securities. Balance sheet നമ്മുടെ കംപ്ലീറ്റ് ആയി 9,52,540. ഇൻടാഞ്ചിബിൾ അസറ്റ് ആയിട്ട് നമുക്ക് ആകെ ഒരു ഗുഡ് വില ഉള്ളായിരുന്നു, ആ ഗുഡ് വില എഴുതി. നോൺ കറണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആയിട്ട് ഗവൺമെൻറ് സെക്യൂരിറ്റീസ് ആണുള്ളത്. ദെൻ കറണ്ട് അസറ്റ്സ് ഇൻവെൻറ്ററീസ്, ട്രേഡ് റിസീവബിൾസ്. ട്രേഡ് റിസീവബിൾസിന് സ്പെഷ്യൽ അഡ്ജസ്റ്റ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്, ന്യൂ പ്രൊവിഷൻ വന്നു. സോ ന്യൂ പ്രൊവിഷൻ ലെസ് ചെയ്തിട്ട് സൺഡേ ഡെപ്രീഷൻ്റെ വാല്യൂ. ദെൻ ക്യാഷ് ആൻഡ് ക്യാഷ് ഇക്വലൻസ്, ക്യാഷ് ഇൻ ഹാൻഡ്, ക്യാഷ് അറ്റ് ബാങ്കും ഉണ്ടായിരുന്നു, അത് ആഡ് ചെയ്തു. ദെൻ അതർ കറണ്ട് അസറ്റ്സിൻ്റെ അകത്ത് നമ്മൾ ഇൻട്രസ്റ്റ് ഓൺ ഗവൺമെൻറ് സെക്യൂരിറ്റീസ് നമ്മൾ ആഡ് ചെയ്തില്ലായിരുന്നു. അതാണ് നമ്മൾ ഇൻട്രസ്റ്റ് അക്രൂഡ് ഓൺ ഗവൺമെൻറ് സെക്യൂരിറ്റീസ് എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത്, 2,400. അപ്പോൾ ബാലൻസ് ഷീറ്റ് 9,52,540. ഒരു യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ ആണ്, എല്ലാവരും ചെയ്തു നോക്കണം. ക്വസ്റ്റ്യൻ എഴുതി നിങ്ങളെ ചെയ്തു നോക്കണം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഓക്കെ.